എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മെയിൻ്റനൻസ് വീഡിയോ ആണ്. അതിൽ KTM ബൈക്സിൻ്റെ ഫ്യൂൽ ഫിൽറ്റർ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് ബൈക്കിൻ്റെ 2 സീറ്റും, അതായത് പില്ലിയൻ സീറ്റും റൈഡർ സീറ്റും റിമൂവ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്യൂൽ ടാങ്കും നമ്മൾ റിമൂവ് ചെയ്യണം. ഫസ്റ്റ് നമുക്ക് ആവശ്യമുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഫ്യൂൽ ഫിൽറ്ററാണ്. അത് KTMൻ്റെ സർവീസ് സെൻറ്ററിൽ നിന്ന് സ്പെയർ പാർട്സിന് കിട്ടും. 100 രൂപയാണ് വില വരുന്നത്. പിന്നെ 10 mm ബോക്സ് സ്പാനർ, ഇത് പ്ലസ് സ്ക്രൂ ഡ്രൈവറാണ്, അതായത് ബോക്സ് സ്ക്രൂ ഡ്രൈവറാണ്. പിന്നെ അല്ലെങ്കിൽ സാധാ സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്യാം. പിന്നെ പ്ലെയർ, 4 mm-ൻ്റെയും 5 mm-ൻ്റെയും അലൻ കീ. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് വർക്കിലേക്ക് കിടക്കാം. ഫസ്റ്റ് നമുക്ക് സീറ്റ് റിമൂവ് ചെയ്യാം. പില്ലിയൻ സീറ്റ് ബൈക്കിൻ്റെ കീ ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്യാം. റൈഡർ സീറ്റ് റിമൂവ് ചെയ്യണമെങ്കിൽ 10 mm-ൻ്റെ ഈ 2 ബോൾട്ട് ഊരണം. അതിന് 10 mm-ൻ്റെ ബോക്സ് സ്പാനർ യൂസ് ചെയ്യാം. സീറ്റ് റിമൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് ടാങ്ക് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ടാങ്കിൻ്റെ അടിയിലാണ് ഫ്യൂൽ ഫിൽറ്റർ വരുന്നത്. അതുകൊണ്ട് ടാങ്ക് റിമൂവ് ചെയ്താൽ മാത്രമേ ഫ്യൂൽ ഫിൽറ്റർ ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ 2 സീറ്റ് റിമൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ടാങ്ക് റിമൂവ് ചെയ്യണം. ടാങ്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സൈഡിലൊരു 10 mm-ൻ്റെ ബോൾട്ട് ഉണ്ട്, അത് റിമൂവ് ചെയ്യണം. പിന്നെ 2 പ്ലസ് സ്ക്രൂ ഉണ്ട്. പിന്നെ സൈഡിലൊരു പ്ലസ് സ്ക്രൂ ഉണ്ട്, അതേപോലെ അത് തന്നെ ഓപ്പോസിറ്റ് സൈഡിലുണ്ട് ഒരു പ്ലസ് സ്ക്രൂ. പിന്നെ 2 അലൻ സ്ക്രൂ ഉണ്ട്. ഇതൊക്കെ റിമൂവ് ചെയ്ത് പിന്നെ ടോപ്പിൽ നമ്മൾ പെട്രോൾ നിറയ്ക്കുന്ന ലിഡ് റിമൂവ് ചെയ്താൽ നമുക്ക് ടാങ്ക് കവർ റിമൂവ് ചെയ്യാൻ പറ്റും. 5 mm-ൻ്റെ അലൻ കീ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ 2 സ്ക്രൂവും അത് റിമൂവ് ചെയ്യാം. അലൻ സ്ക്രൂ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡ് പാനലിൻ്റെ സ്ക്രൂസും ബോൾട്ടൊക്കെ റിമൂവ് ചെയ്യാം. പെട്രോൾ ടാങ്കിൻ്റെ മേലുള്ള ലിഡ് കവർ ഓപ്പൺ ചെയ്യെങ്കിൽ നമുക്ക് 3 അലൻ സ്ക്രൂ മാത്രമേ ഊരേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ ഡമ്മിയാണ്. ഈ 3 അലൻ സ്ക്രൂ ഊരിയതിന് ശേഷം നമുക്ക് വണ്ടീൻ്റെ കീ ഉപയോഗിച്ചിട്ട് ലിഡ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ആ കവർ ഫുള്ളായിട്ട് റിമൂവ് ചെയ്യാം. ഇപ്പം നമ്മളെല്ലാ സ്ക്രൂസും ബോൾട്ടൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞ് ഇനി കൂളൻറ്റിൻ്റെ ക്യാപ്പും കൂടി ഉണ്ട്. ആ കൂളൻറ്റിൻ്റെ ക്യാപ്പും കൂടി റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്രോൾ ടാങ്കിൻ്റെ കവർ ഊരിയെടുക്കാൻ പറ്റും. ടാങ്ക് കവർ റിമൂവ് ചെയ്ത് കഴിഞ്ഞ് ടാങ്ക് റിമൂവ് ചെയ്യണമെങ്കിൽ ECU ആണിത്. ECUവിൻ്റെ കണക്ടർ റിമൂവ് ചെയ്യണം. പിന്നെ 2 ബോൾട്ട് ഉണ്ട്, അതും റിമൂവ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ടാങ്കിൻ്റെ 2 ബോൾട്ട് റിമൂവ് ചെയ്തു, ECUവിൻ്റെ കണക്ഷനും ഒഴിവാക്കി. ഈ കാണുന്നതാണ് ഫ്യൂൽ ഫിൽറ്റർ. ഇതാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. ടാങ്ക് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫ്യൂൽ ഫിൽറ്ററിൻ്റെ കണക്ടറും
അതുപോലെ തന്നെ ഫ്യൂൽ ഗേജിൻ്റെ ഒരു കണക്ടറുണ്ട്, അത് റിമൂവ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ടാങ്ക് ഫുള്ളായിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഫ്യൂൽ ഫിൽറ്ററിൻ്റെ അകത്ത് നിന്ന് ഫ്യൂൽ പൈപ്പ് റിമൂവ് ചെയ്യണമെങ്കിൽ അതിലൊരു ലോക്ക് ഉണ്ട്. ആ ലോക്ക് നമുക്ക് പ്ലെയർ ഉപയോഗിച്ചിട്ട് ആ ലോക്ക് ഒഴിവാക്കാം. പ്ലെയർ ഉപയോഗിച്ച് ലോക്ക് ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഫ്യൂൽ ഫിൽറ്ററിൽ നിന്ന് ആ ഫ്യൂൽ പൈപ്പ് റിമൂവ് ചെയ്തെടുക്കാം. ലോക്ക് നല്ല ടൈറ്റ് ആണെങ്കിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ WD-40 ഒക്കെ ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ ആ ലോക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മളിപ്പോൾ FIയിലേക്കുള്ള ഫ്യൂൽ പൈപ്പിൽ നിന്ന് ഫ്യൂൽ ഫിൽറ്റർ റിമൂവ് ചെയ്തിട്ട് ടാങ്ക് ഊരിയെടുത്തു. ഇനി നമ്മൾ ഫ്യൂൽ പമ്പിൽ നിന്നുള്ള 2 പൈപ്പിൽ നിന്നും പഴയ ഫ്യൂൽ ഫിൽറ്റർ ഊരിയെടുത്തിട്ട് നമ്മൾ പുതിയ ഫ്യൂൽ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യുന്നു. നമ്മളിപ്പം ഫ്യൂൽ പമ്പിൽ നിന്നുള്ള പൈപ്പിൽ നിന്ന് പഴയ ഫ്യൂൽ ഫിൽറ്റർ റിമൂവ് ചെയ്തു. ഇനി നമ്മൾ പുതിയ ഫ്യൂൽ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. അതായത് വെർട്ടിക്കലായിട്ട് കാണുന്ന 2 ഇതിലേക്ക് നമ്മൾ ഫ്യൂൽ പമ്പിൽ നിന്നുള്ള പൈപ്പ് കണക്ട് ചെയ്യുന്നു. ഹൊറിസോണ്ടലായിട്ടുള്ള ഒറ്റ ഇതിൽ നമ്മൾ കണക്ട് ചെയ്യേണ്ടത് FI എന്നുള്ള പൈപ്പാണ്. ഫ്യൂൽ പമ്പിൽ നിന്നുള്ള പൈപ്പ് 2 കണക്ട് ചെയ്തതിനു ശേഷം നമ്മൾ ലോക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ ലോക്ക് ചെയ്യുന്നു. ലോക്ക് ചെയ്തില്ലെങ്കിൽ പ്രശ്നം എന്താ വെച്ചാൽ ഫ്യൂൽ പമ്പിൽ നിന്ന് ഉള്ള പ്രഷർ വരുമ്പം ഈ ഫ്യൂൽ ഫിൽറ്റർ ചിലപ്പം ഊരിപ്പോവും. അപ്പോൾ എന്തായാലും നമ്മൾ ലോക്ക് ഉപയോഗിച്ച് ലോക്ക് ചെയ്യണം. അങ്ങനെ നമ്മളിപ്പം പുതിയ ഫ്യൂൽ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്തു. ഇനി നമ്മൾ റീഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അതായത് നമ്മളിപ്പം ചെയ്ത പ്രോസസ്സ് നേരെ റിവേഴ്സാണ് ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മളിപ്പം ഫ്യൂൽ ടാങ്ക് ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ എന്താ വെച്ചാൽ ഈ പുതിയ ഫ്യൂൽ ഫിൽറ്ററിൽ FI എന്നുള്ള ഫ്യൂൽ പൈപ്പ് കണക്ട് ചെയ്യുന്നു. പിന്നെ ഫ്യൂൽ ഗേജിൻ്റെ കണക്ടർ നമ്മൾ ഊരിയിട്ടത് അത് കണക്ട് ചെയ്യുന്നു. പിന്നെ ഫ്യൂൽ ഫിൽറ്റർ അതിൻ്റെ ലോക്കിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം ടാങ്ക് ഫിറ്റ് ചെയ്യുന്നു. പിന്നെ ടാങ്ക് കവർ ഇൻസ്റ്റാൾ ചെയ്യുന്നു. സീറ്റൊക്കെ അതേപോലെ തന്നെ റീഫിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്യൂൽ ഫിൽറ്റർ റീപ്ലേസ് ചെയ്യുന്ന പ്രോസസ്സ്. ഫ്യൂൽ ഫിൽറ്റർ റീപ്ലേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഒന്നുകിൽ ഫ്യൂൽ ടാങ്ക് എംപ്റ്റി ആയിരിക്കണം, അല്ലെങ്കിൽ
വളരെ കുറവായിരിക്കണം ടാങ്കിലെ ഫ്യൂവലിൻ്റെ അളവ്. നിങ്ങൾക്ക് ടൂൾസൊക്കെ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റിയ കാര്യമുള്ളൂ. അങ്ങനെ വലിയ കോംപ്ലിക്കേറ്റഡ് ആയൊരു സംഗതി ഇതിലില്ല. ആർക്കും ആണെങ്കിലും വീട്ടിൽ നിന്ന് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ റൈഡ് സേഫ്, സ്റ്റേ സേഫ്, കീപ് സ്മൈലിംഗ്.